Hello guys, assalamu alaikum. Welcome back to Amanazil Vlogs. കാക്കു ഒരു തല കുത്തനാണ്. ഞങ്ങള് പിന്നെയും വന്നു. നമ്മൾ ചെറിയൊരു മധുരമായ ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളെ വീഡിയോ എല്ലാവരും കാണണം, എല്ലാവരും ട്രൈ ചെയ്യണം. നമ്മളെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഒക്കെ ചെയ്യണം. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പം സ്വിസ് റോൾ ഉണ്ടാക്കാൻ പോവുകയാണ്. തുടങ്ങല്ലേ അതിലോ? തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഇൻഗ്രീഡിയൻസ് ഞാൻ കാണിച്ചു തരാം. അപ്പം നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഇതൊക്കെ അങ്ങോട്ട് നീക്കി വെച്ചാൽ അപ്പോൾ ബിസ്ക്കറ്റ് പൊടിച്ചത്, പിന്നെ അതിക്ക് നമ്മൾ ചോക്ലേറ്റ് മെൽട്ടാക്കിയത്. It's been a long day without you, my friend, and I'll tell you all about it when I see you again. We've come a long way from where we began. Oh, I'll tell you all about it when I see you again. When I see you again. അതിലോ ഹാനി എടുത്താം. അപ്പൊ നമുക്ക് ഇത് ഹാനി തരാം. Damn, who knew? All the planes we flew, good things we've been through, that I'll be standing right here talking to you about another path. I know we love to hit the road and laugh, but something told me that it wouldn't last. Had to switch up, look at things different. Forever pays. Now I see you in a better place. How can we not talk about family when family's all that we got? Everything I would do, you would stand in. അപ്പൊ നമുക്ക് മിൽക്ക് ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് ഇത് നന്നായിട്ട് ചപ്പാത്തിയൊക്കെ കുഴച്ച് മാവെക്കുന്ന മാതിരി Without you, my friend, and I'll tell you all about it when I see you again. അപ്പൊ നമ്മൾ ഇതാ നന്നായിട്ട് കുഴച്ചിട്ടുണ്ട്. ഇനി ഇത് പരത്താന് നമ്മളൊരു ബട്ടർ പേപ്പറാണ് ആവശ്യം. ഞാൻ ബട്ടർ പേപ്പർ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഒരു കവറാണ് എടുത്തിട്ടുള്ളത്. First you both go out your way and the vibe is feeling stronger. What's small turn to a friendship turn to a bond, and that bond will never be broken. The love will never get lost. And when brotherhood come first, then the line will never be crossed. എനിക്കത് പരത്താൻ കഴിയുന്നില്ല. ഞാൻ എൻ്റെ അമ്മയോട് പറയാണ്. അപ്പൊ ഗൈസ്, എൻ്റെ അമ്മ നന്നായിട്ട് പരത്തി തന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് നടക്കാനുള്ള സാധനങ്ങളൊക്കെ എടുക്കാം. അപ്പൊ നമുക്ക് ഇതങ്ങോട്ട് മാറ്റി വെക്കാം. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച ഈ ബൗളിലേക്ക് തന്നെ ബേസിക്കായിട്ട് കോക്കനട്ട് ചേർക്കാം. പിന്നെ നമുക്ക് ഇതിലേക്ക് മിൽക്ക് മേഡ് ചേർക്കണം. It's been a long day without you, my friend, and I'll tell you all about it. ഇത് നന്നായിട്ട് മിസ്സായിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഫില്ല് ചെയ്യാം. Long way from where we began. Oh, I'll tell you all about it when I see you. റോൾ ചെയ്യാനുണ്ട്. ഇതിന് എനിക്ക് റോൾ ചെയ്യാൻ കഴിയൂല, അതുകൊണ്ട് ഞാൻ മച്ചിനോട് പറയാണ്. മറ്റേ പരത്തിയപ്പോഴാണ് ഇതിൻ്റെ പാളയായി പോയത്. ആക്കിയിട്ടുണ്ട്. ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് തിന്നാൻ പറ്റുള്ളൂ. നമ്മളെ സംഭവം ഫ്രിഡ്ജിൽ വെച്ച് കട്ടായിട്ടുണ്ട്. നമുക്കിത് നിർത്താം.
നമുക്ക് അതിലൊന്നെടുത്തോ. ഞാൻ അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്യണം. നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങളുടെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തൊട്ടടുത്ത ലെവലിലേക്ക്